നമസ്കാരം. ഏതാനും ആഴ്ചകളായിട്ട് വാട്സാപ്പിന്റെ ഈ പുതിയ പ്രശ്നം വന്നത് തൊട്ട് എല്ലാ മാധ്യമങ്ങളിലും വാട്സാപ്പ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ്. അതായത് വാട്സാപ്പിന്റെ പുതിയ പോളിസി പ്രകാരമുള്ള കാര്യങ്ങൾ കാരണം പലരും വാട്സാപ്പ് ഉപേക്ഷിക്കാൻ ഒരുങ്ങുന്നു. വാട്സാപ്പ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വളരെയേറെ ആശങ്കകളും. മറ്റേത് ആപ്ലിക്കേഷനാണ് നല്ലത്? ചിലർ പറയുന്നു സിഗ്നൽ ആപ്ലിക്കേഷൻ നല്ലതാണ്, ചിലർ പറയുന്നു മെസ്സഞ്ചർ ആപ്ലിക്കേഷൻ നല്ലതാണ്, അതിന്റെ ഫീച്ചറുകളെല്ലാം പരിചയപ്പെടുത്തുന്നു. എന്നാലത് പരിപൂർണമായിട്ട് ഒരു സാധാരണക്കാരന്റെ ആവശ്യത്തിനുള്ള ഫീച്ചറുകളൊന്നും അതിനകത്ത് പറയുന്നില്ല, സാധാരണക്കാരന്റെ ആശങ്കകളും ഒന്നും പറയുന്നില്ല. ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് ഇതെല്ലാം ആരാണ് തുടങ്ങിയതെന്നോ അതിന്റെ സാങ്കേതിക വശങ്ങളോ ഒന്നും അറിയേണ്ട ഒരു കാര്യമില്ല. ഒരു നോർമൽ യൂസറിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് വാട്സാപ്പും മറ്റ് ആപ്ലിക്കേഷനുകളുമായിട്ട് ഈ സിഗ്നലിന് എന്താണ് പ്രത്യേകത, അല്ലെങ്കിൽ ഓരോ ആപ്ലിക്കേഷന്റെയും പ്രത്യേകതകൾ എന്താണ്, അത് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ ഇന്ന് സിഗ്നലിന്റെ ആപ്ലിക്കേഷനിന്റെ ഒരു 10-16 ഫീച്ചറുകളും ഞാൻ ഇവിടെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നോർമൽ യൂസറിന്റെ വരുന്ന സംശയങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കൂടി ക്ലിയർ ചെയ്യാമെന്ന് കരുതുകയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോൺ ബാസൻ. സാധാരണ രീതിയിൽ നമ്മൾ വാട്സാപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ നേരത്തെ നമ്മൾ ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം നമ്മുടെ OTP എല്ലാം വന്നു കഴിയുമ്പോൾ അവിടെ നമുക്ക് ഒരു നെയിം കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. ഈ സിഗ്നൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നെയിം കൊടുക്കേണ്ട സമയത്ത് നമ്മുടെ ജിമെയിൽ ആണ് അവിടെ വരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട് അങ്ങനെ വരുന്നു എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്നാൽ എല്ലാവർക്കും അങ്ങനെ വരുന്നില്ല, ചിലർക്ക് മാത്രം അത് പേര് കൊടുക്കാൻ വേണ്ടി വരുന്നു. അപ്പോൾ ഇതിന്റെ ഒന്നാമത്തെ ഒരു പോരായികയാണ്. ഒരുപക്ഷെ ഇത് തുടക്ക സമയത്ത് കൊണ്ടുള്ള കാരണങ്ങളായിരിക്കാം. അതാണ് നമുക്ക് ഒന്നാമത്തെ പോയിന്റായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിനകത്ത് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും. സാധാരണ രീതിയിൽ നമുക്കൊരു മെസ്സേജിംഗ് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റുന്ന ഏകദേശം കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം മറ്റ് പോരായ്മകൾ എന്തെല്ലാം ആണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഇനി അടുത്തായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇതിനകത്ത് നമുക്ക് സ്റ്റാറ്റസ് ഇടുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് നമുക്ക് മൂന്നാമത്തെ പ്രശ്നം. അപ്പൊ സിഗ്നൽ ആപ്ലിക്കേഷനകത്ത് ഇതുവരെ സ്റ്റാറ്റസിന്റെ ഓപ്ഷൻ വന്നിട്ടില്ല. അപ്പൊ മറ്റു ചില രാജ്യങ്ങളിൽ സ്റ്റാറ്റസ് ഇടാൻ കഴിയുന്നുണ്ടെന്നുള്ള നമ്മൾ പ്ലേ സ്റ്റോറിലെ ചില റിവ്യൂകളെല്ലാം നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. അടുത്തതായിട്ടുള്ള ഒരു പോരായ്മയാണ് ഇതിനകത്ത് ലാസ്റ്റിസിയൻ ഓപ്ഷൻ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇത് താമസിയാതെ വരുമായിരിക്കുമെന്ന് മാത്രമേ നമുക്ക് ഇപ്പോൾ പറയാൻ സാധ്യമുള്ളൂ. അതൊരു പോരായ്മ തന്നെയാണ്. അടുത്തതായിട്ടുള്ള ഒരു പോരായ്മയാണ് നമ്മളൊരു മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡെലിവർ ആകാനുള്ള സമയം വളരെയേറെ എടുക്കുമെന്നുള്ളത്. അത് ഈ ആപ്ലിക്കേഷന്റെ പോരായ്മയാണ്. ഒരുപക്ഷെ വളരെ പെട്ടെന്ന് ഇതിനകത്തേക്ക് കുറെ യൂസേഴ്സ് വന്നുകൊണ്ടായിരിക്കാം എന്നുള്ളതാണ്, അങ്ങനെ കരുതാവുന്നതാണ്. അപ്പോൾ അതൊരു പോരായ്മയായിട്ട് തന്നെ നമുക്ക് കരുതപ്പെടാവുന്നതാണ്. അതായത് ഡെലിവർ ചെയ്യാനുള്ള ടൈം വാട്സാപ്പിനെ സംബന്ധിച്ച് വളരെയേറെ കൂടുതലാണ്. ഇനി പ്ലേ സ്റ്റോറിന്റെ റിവ്യൂ ഞാൻ നോക്കി മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അത് വീഡിയോ കോൾ സൗകര്യമുണ്ട്. വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടക്ക് സ്ക്രീൻ ഓഫായി പോവുകയും ആ കോൾ ഡ്രോപ്പായി പോവുകയായിട്ടുള്ള ചില പ്രശ്നങ്ങൾ പല റിവ്യൂയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുമ്പോൾ അതിന്റെ റിവ്യൂ എല്ലാം നോക്കിയിട്ട് മാത്രമാണ് ഞാനത് എന്റെ ചാനലിൽ കൂടി ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഉടായ്പ ആപ്ലിക്കേഷൻ ഒന്നും ഞാൻ അധികം പരിചയപ്പെടുത്താറുമില്ല. അപ്പോൾ ഇങ്ങനെ വളരെയേറെ റിവ്യൂസ് കാണുന്നുണ്ട്. അപ്പോൾ അത് സ്ക്രീൻ ഓഫായി പോകുന്ന ഒരു പ്രശ്നം സിഗ്നൽ ആപ്ലിക്കേഷന്റെ ഒരു പോരായ്മ തന്നെയാണ്. പിന്നത്തെ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടാവുന്ന ഗ്രൂപ്പിന്റെ മെമ്പേഴ്സിന്റെ എണ്ണം, ഗ്രൂപ്പുകളുടെ മെമ്പേഴ്സിന്റെ എണ്ണം ഇപ്പോൾ 150 വരെ മാത്രമേ ഇതിനകത്ത് സാധിക്കുന്നുള്ളൂ. അതിന്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്പർ 1 പോരായ്മയാണെന്നുള്ളതാണ്. അടുത്തായിട്ടുള്ള അതൊരു നല്ലൊരു വശമാണ്. നമുക്ക് ഇതിനകത്തേക്ക് ഇൻവിറ്റേഷൻ അയക്കാൻ വേണ്ടി മാത്രമേ സാധിക്കുകയുള്ളൂ. നമുക്ക് ഗ്രൂപ്പിലേക്ക് എങ്ങനെ ആഡ് ചെയ്യാനായിട്ട് സാധ്യമല്ല. ഇൻവിറ്റേഷൻ ചെന്ന് കഴിഞ്ഞ ശേഷം ഇൻവിറ്റേഷൻ കിട്ടിയ ആൾ തീരുമാനിക്കണം ഈ ഗ്രൂപ്പിനേക്ക് ചേരണോ ആഡാകണോ എന്നുള്ളത്. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ്. വാട്സാപ്പിനേക്കാളും നല്ലൊരു എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ തന്നെയാണ്. അത് വളരെ നല്ല ഒരു ഫീച്ചറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്തൊരു പ്രശ്നമാണ്, ചില സമയത്ത് ഇത് ഈ സിഗ്നൽ ആപ്ലിക്കേഷൻ ഹാങ് ആയിട്ട് നിൽക്കുന്നതായിട്ടും ഒക്കെ എല്ലാം നമുക്ക് റിവ്യൂയിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരുപക്ഷെ ഈ പെട്ടെന്നുള്ള ഈ സെർവർ ഓവർലോഡ് വന്നതുകൊണ്ടായിരിക്കാം. അതിലെ സാങ്കേതിക വശങ്ങൾ അത് പരിഹരിച്ചു വരുമ്പോൾ അത് ശരിയാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത 8-ാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് വീഡിയോ കോൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ചാറ്റ് റൂം ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു മാക്സിമം 5 പേർക്ക് വരെ മാത്രമേ ഇപ്പോൾ ഇതിനകത്ത് ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ അത് പിന്നീട് അവർ പരിഹരിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാവുന്നതാണ്. ഈ 9-ാമത്തെ ഒരു ഓപ്ഷനാണ് ഇതിനകത്ത് 1X എന്ന് പറയുന്ന വളരെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു മെസ്സേജ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ ഫോണിൽ നമുക്ക് 1X സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു അദ്ദേഹം അത് റീഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഉടനെ തന്നെ ഡിലീറ്റ് ആയി പോകുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. അത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. കാരണം അത് നമുക്ക്
ഈ എന്തെങ്കിലും അത്യാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ നമുക്ക് ആവശ്യം കഴിഞ്ഞ് നമുക്ക് തിരികെ എടുക്കുവാനായിട്ട് കഴിയുന്ന ഒരു ഓപ്ഷൻ നല്ലത് തന്നെയാണ്. വാട്സാപ്പിൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്കങ്ങനെ സംവിധാനം ഈയിടെ വന്നതാണെങ്കിൽ പോലും ഇത് വളരെ നല്ലൊരു സംവിധാനമാണ്. ഇപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം അത് സെൽഫ് ഡിസ്ട്രക്റ്റഡ് മെസ്സേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നല്ലത് തന്നെയാണ്. വാട്സാപ്പിലേക്ക് ഈയിടെയാണത് വന്നത്. അടുത്തായിട്ടുള്ള ഏറ്റവും വലിയൊരു ഗുണമാണ് ഇത്. ഇതിന്റെ സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ അവർ ക്ലൗഡ് സ്റ്റോറേജ്, അതായത് അവരുടെ സെർവറിൽ അത് ശേഖരിക്കപ്പെടുന്നില്ല, ഇത് ലോക്കൽ സ്റ്റോറേജ് ആണ്. പക്ഷെ ഇതുകൊണ്ട് മറ്റൊരു ദോഷമുണ്ട്. നമ്മുടെ ഫോൺ കേടായി പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചാറ്റെല്ലാം നഷ്ടപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതിലുണ്ടായിരുന്ന ഡാറ്റകളൊന്നും നമുക്ക് പിന്നീട് തിരികെ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് പോരായ്മയാണ്. നമുക്ക് സെക്യൂരിറ്റി സംബന്ധമായിട്ടുള്ള ഒരു സുരക്ഷിതത്വം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇത് ഒരു പോരായ്മ തന്നെയാണ്. ഇനി അടുത്തായിട്ടുള്ള നമുക്ക് ഈ സെൽഫ് ഡിസപ്പിയറിംഗ് മെസ്സേജ് എന്ന് ഞാൻ പറഞ്ഞു, 11th ഒരു ഓപ്ഷനാണ്. അപ്പോൾ അത് നമുക്ക് ഒരാഴ്ചത്തേക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാനായിട്ട് കഴിയും. അതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞത് മഞ്ഞു പോകുന്ന രീതിയിൽ നമുക്ക് സെൽഫ് ഡിസ്ട്രക്റ്റീവ് ആയിട്ട് അത് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ്. നമുക്കത് പ്രത്യേകമായിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാം ആ ഒരു കാര്യത്തേക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോൾ അത് തനിയെ ഡിലീറ്റ് ആയി പോയിക്കൊള്ളൂ. അത് നല്ല ഓപ്ഷനാണ്. പിന്നെ വാട്സാപ്പിലും ടെലിഗ്രാമിലും ഒക്കെ ഉള്ള ഒരു സംവിധാനമാണ് ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം. അതായത് നമുക്ക് ഒരേ സമയം കുറേയധികം പേർക്ക് നമുക്ക് മെസ്സേജിംഗ് അയക്കാൻ അല്ലെങ്കിൽ മെസ്സേജിംഗ് അയക്കുവാൻ പറ്റുന്ന ഒരു സംവിധാനം ബ്രോഡ്കാസ്റ്റിംഗ്, വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ഈ സിഗ്നൽ എന്ന ആപ്ലിക്കേഷനിൽ ഈ ഒരു സംവിധാനം ഇതുവരെ നിലവിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഒരു ഗുണം, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് സ്ക്രീൻഷോട്ട്, ഇതെങ്കിലും ഒരു ഭാഗം നമുക്ക് ഏതെങ്കിലും ഒരു ചാറ്റ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാതിരിക്കാൻ വേണ്ടി അത് പ്രത്യേകമായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അത് നമ്മളൊരു ചാറ്റ് ആർക്കെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അതിനെ സ്ക്രീൻഷോട്ട് അവർ എടുക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി അത് കഴിയും. അത് നല്ലൊരു ഫീച്ചറാണ്, വളരെ നല്ലൊരു ഫീച്ചറാണ്. അടുത്തൊരു സംവിധാനമാണ് നമുക്ക് ഇൻകോഗ്നിറ്റോ എന്ന് പറയുന്നൊരു മോഡ്. ഈ വാട്സാപ്പിലും ടെലിഗ്രാമിലും ഇല്ലാത്തൊരു സംവിധാനമാണ്. ഇപ്പോൾ നമുക്ക് ഇൻകോഗ്നിറ്റോ മോഡിൽ വന്നു കഴിഞ്ഞാൽ അത് എന്റെ ഹിസ്റ്ററിയിലെ ഒരിടത്തും വരാത്തൊരു മോഡ് എന്ന് പറയും. ഇൻകോഗ്നിറ്റോ കീബോർഡ് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത ഒരു ഹിസ്റ്ററി അവിടെ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇൻകോഗ്നിറ്റോ മോഡിന്റെ ഉപയോഗം അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ എന്താണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാകുന്നില്ല. മറ്റു ആപ്ലിക്കേഷനിലാണെങ്കിൽ നമുക്ക് ഹിസ്റ്ററി വരാതിരിക്കാൻ വേണ്ടിയാണ് ഇൻകോഗ്നിറ്റോ മോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇതിനകത്ത് ഒരു ട്യൂട്ടോറിയലിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ട്യൂട്ടോറിയൽ വീഡിയോകൾ ധാരാളമായിട്ട് ഇതുപോലെ തന്നെ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും എല്ലാം ഇഷ്ടംപോലെ ഉണ്ട്, ആവശ്യത്തിനുണ്ട്. അതിനകത്ത് ഒന്നും പൂർണ്ണമായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഓടിച്ചത് ഇങ്ങനെ ഇത് ആരാണ് തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ബോറടിപ്പിക്കുന്ന കുറച്ച് ഇൻട്രൊഡക്ഷനും അതിന് കുറച്ച് സാധാരണ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് എങ്ങനെയാണത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് പേര് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായി ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഞാനിവിടെ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലാകി ഇഷ്ടപ്പെടുകയും ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുകയും കൂടി ചെയ്യുക. കൂടാതെ വീഡിയോക്കൊരു ലൈക്ക് നൽകുകയും വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ഇതുപോലൊരു വിഷയമായി ഞാൻ വീണ്ടും വരുന്നതാണ്. സ്നേഹപൂർവ്വം ജോൺ വാസ്തു.